പ്രിയ എഴുത്തുകാരി ശാന്തിജയ എഴുതിയ ഹരാകിരി എന്ന കവിത. ജപ്പാനിലെ സമുറായികൾ അനുഷ്ഠിക്കാറുള്ള ഒരുതരം ആത്മബലിയാണ് ഹരാകിരി. സ്വയം വയറു കുത്തിക്കീറിക്കൊണ്ടാണ് അവർ ഈ ആത്മബലി നടത്താറുള്ളത്. അതിവേദനയുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണിത്. അതുകൊണ്ട് തന്നെ സാമുറായികളുടെ ധീരതയുടെയും ആത്മനിയന്ത്രണത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും പ്രതീകമായാണ് ഹരാകിരി പരിഗണിക്കപ്പെടുന്നത്. ശാന്തിജയയുടെ ഹരാകിരി എന്ന കവിത. പൊന്തിമെല്ലയാ ചെമ്പട്ടുകർട്ടൻ അന്ത്യരംഗം സമാരബ്ധമായി മൂടിവെച്ച മുറിവുകൾക്കുള്ളിൽ നീലരക്തം കണക്കവൾ വിങ്ങി മൂടിവെച്ച മുറിവുകൾക്കുള്ളിൽ നീലരക്തം കണക്കവൾ വിങ്ങി എൻ്റെ ആത്മഗതത്തിനു ശേഷം സുപ്രധാന പാത്രങ്ങൾ തൻ ഭാഗമാസ്വദിക്കുവാൻ വെമ്പുന്ന പോലെ അല്പമക്ഷമയോടൊരാൾ കൂട്ടം എന്തു ഞാൻ കഥിച്ചാലും അതെല്ലാം എൻ്റെ നേർക്കെഴും അപ്രീതിയാകാം നായകൻ്റെ പ്രതിച്ഛായ മങ്ങാൻ ഞാൻ കളങ്കം കലർത്തിയെന്നാവാം ഹീനമാം നിന്നയങ്ങൾ കേട്ടാലും ഭൂരിഭാഗവും കൈയടിച്ചേക്കാം നിന്റെ ശത്രുക്കളാം ചിലർ മാത്രം തന്ത്രപൂർവം എന്നെ തുണച്ചെത്താം ചോരവാർന്നൊലിക്കും മൃഗത്തിൻ്റെ ചൂരിൽ മേയുന്ന ഹൈനയെപ്പോലെ ആശ്വസിപ്പിക്കുവാനെന്ന മട്ടിൽ ആർത്തിയോടവർ ചേർത്തണച്ചേക്കാം കൂടെയുള്ളവർ പോലും അൽപ്പാൽപ്പം ക്രൂരവാക്കിനാൽ കുത്തിനോവിക്കാം കൂടുതൽ ഞാൻ അഹങ്കരിച്ചിട്ടാണീ വിധമെന്നവർ വിധിച്ചേക്കാം നല്ലവണ്ണം എനിക്കറിയാമീ നന്മയുള്ളതാം മാന്യവർഗത്തെ പിമ്പുകൾക്കുള്ള പന്തിയിൽ തന്നെ പങ്കുഭോജ്യമുണ്ണും വിഭാഗത്തെ സങ്കടങ്ങളാൽ ബാല്യകാലത്തിൻ ചങ്കു പൊള്ളിച്ചതോർത്തു പേടിച്ച് ശങ്കയോടെ സദാ സമൂഹത്തിൻ സൗഹൃദങ്ങളെ ദൂരത്തു നിർത്തി വേണ്ടെനിക്കവർ വെച്ചു നീട്ടുന്ന ചൂടുപാലും കഴുത്തിലെപ്പുട്ടും സാരമില്ലെന്ന കൈച്ചുട്ടിലാളും ജാരമോഹങ്ങൾ തന്നൊളിക്കൂട്ടും വേണ്ടെനിക്കവർ വെച്ചു നീട്ടുന്ന ചൂടുപാലും കഴുത്തിലെപ്പുട്ടും സാരമില്ലെന്ന കൈച്ചുട്ടിലാളും ജാരമോഹങ്ങൾ തന്നൊളിക്കൂട്ടും നീ അതിൽ നിന്നു വ്യത്യസ്തനായ നീതിമാനെന്നെനിക്കന്നു തോന്നി ഇഷ്ടമത്രമേലേറിയിട്ടാവാം കഷ്ടമെൻ്റെ ഉൾക്കാഴ്ചയും തെറ്റി നീ അതിൽ നിന്നു വ്യത്യസ്തനായ നീതിമാനെന്നെനിക്കന്നു തോന്നി ഇഷ്ടമത്രമേലേറിയിട്ടാവാം കഷ്ടം എൻ്റെ ഉൾക്കാഴ്ചയും തെറ്റി ഇന്നു നിന്നെ അവിശ്വസിക്കുന്നു അല്ല തീവ്രമായി ഞാൻ വെറുക്കുന്നു എൻ്റെ ഓരോ അണുക്കളിൽ നിന്നും ചൂണ്ടകൊള്ളുന്ന നോവുയിർക്കുന്നു ഇന്നു നിന്നെ അവിശ്വസിക്കുന്നു അല്ല തീവ്രമായി ഞാൻ വെറുക്കുന്നു എൻ്റെ ഓരോ അണുക്കളിൽ
കൊള്ളുന്ന നോവുയിർക്കുന്നു. നീ അണിയറയ്ക്കുള്ളിൽ വെച്ചെന്നെ നീജമാം നുണ കൊണ്ടെത്ര മൂടി സ്റ്റേജിലേറിയാലോ നിന്റെ കൂടെ സ്നേഹ ജോഡിയായി മറ്റൊരാളാടി ഭാവരംഗങ്ങളിൽ നടനത്തിൽ നാലിലൊന്നവൾക്കില്ല നൈപുണ്യം മാദകത്വം തുളുമ്പുന്ന ഗാത്രം മാനദണ്ഡമിങ്ങുന്നതുമാത്രം നിന്റെ ഉത്കൃഷ്ടമാം കഥാപാത്രം നിന്ദയോടെ നോക്കും തുച്ഛകീടം ഞാനതാണെന്നറിഞ്ഞ നാൾ തൊട്ടി നാടകത്തിൻ രസക്കയർ പൊട്ടി കർട്ടനിട്ടാൽ കഴിഞ്ഞ രംഗങ്ങളൊക്കെയും മറന്നേക്കണം പോലും ശിഷ്ടജീവിതം വ്യാജവേഷങ്ങൾ കെട്ടുവാൻ ഞാൻ പഠിക്കണം പോലും കർട്ടനിട്ടാൽ കഴിഞ്ഞ രംഗങ്ങളൊക്കെയും മറന്നേക്കണം പോലും ശിഷ്ടജീവിതം വ്യാജവേഷങ്ങൾ കെട്ടുവാൻ ഞാൻ പഠിക്കണം പോലും സർവവും ശരിയായിരിക്കാം ഞാൻ സൽക്കലാകാരിയല്ലായിരിക്കാം വിട്ടുവീഴ്ചയില്ലാത്തവർ രംഗം വിട്ടുപോകണമെന്നായിരിക്കാം തീയരിയുമെന്നാത്മാവിനൊപ്പം തീരെ നിസ്സംഗമീ ലോകമില്ല അല്ലവർ വന്നു ചുണ്ടിലെ ബീഡിത്തുമ്പതിൽ നിന്നു കത്തിച്ചുപോയി വൈയെനിക്കൊരു കോമാളിയാകാൻ വേണ്ടി വീണ്ടും ഈ വേദിയിലേറാൻ കാണികൾക്കാകെ ഉൾക്കുളിരേകാൻ പ്രാണനാളം പിളർന്നു ഞാൻ വീഴാം വൈയെനിക്കൊരു കോമാളിയാകാൻ വേണ്ടി വീണ്ടും ഈ വേദിയിലേറാൻ കാണികൾക്കാകെ ഉൾക്കുളിരേകാൻ പ്രാണനാളം പിളർന്നു ഞാൻ വീഴാം തൻ്റെ ആത്മസംഭാഷണം പാടെ വിസ്മരിച്ചൊരു വിഡ്ഢിയെപ്പോലെ കൂവിയാർക്കും ജനത്തിനെ നോക്കി സ്തോഭമാർന്നവളെന്തോ പുലമ്പി പാളി വീഴും അലകൊളി പോലെ വേദിയിൽ വെളിച്ചം തെളിയുമ്പോൾ ചോരയിറ്റും കുടൽ തുടർ പോലെ വേഗമാത്തിരശീല താഴുമ്പോൾ ലോലസാരിതൻ തുമ്പൊന്നു നീക്കി ലോഹവാൾ ഞൊറിക്കുള്ളിൽ നിന്നൂരി ആഞ്ഞുകുത്തി സ്വയം നാഭികീറി ആ നടി അലറുന്നതായി തുന്നി പാളി വീഴും അലകൊളി പോലെ വേദിയിൽ വെളിച്ചം തെളിയുമ്പോൾ ചോരയിട്ടും കുടൽ തുടർ പോലെ വേഗമാത്തിരശീല താഴുമ്പോൾ ലോലസാരിതൻ തുമ്പൊന്നു നീക്കി ലോഹവാൾ ഞൊറിക്കുള്ളിൽ നിന്നൂരി ആഞ്ഞുകുത്തി സ്വയം നാഭികീറി ആ നടി അലറുന്നതായി തോന്നി ആഞ്ഞുകുത്തി സ്വയം നാഭികീറി ആ നടി അലറുന്നതായി തോന്നി.